अंधेरा तेरा मैंने ले लिया मेरा उजला सितारा तेरे नाम किया चन्ना मेरे രജിസ്റ്റർ ഓഫീസിന് മുമ്പിൽ കാത്തിരുന്ന അയാളുടെയും മകന്റെയും മുഖത്ത് ജയിച്ച ഭാവമുണ്ടായിരുന്നു. കണ്ണീരൊഴുകി കാഴ്ച മറച്ചു. രജിസ്റ്ററിൽ കുനിഞ്ഞ് ഒപ്പുവയ്ക്കുമ്പോഴായിരുന്നു ആക്രോശം കേട്ടത്. ഡേവിച്ചന്റെ പെണ്ണിനെ കല്യാണം കഴിക്കാൻ മാത്രം ധൈര്യം ആർക്കാടാ ഉള്ളത്? പിന്നിൽ ഡേവിസ് നിൽക്കുന്നു. മടക്കി കുത്തിയ മുണ്ടും തെറുത്ത് കയറ്റിയ ഷർട്ടിന്റെ കൈയും. അയാളും മകനും പേടിച്ച് വിളർന്ന് ഞാൻ കണ്ടു. ശേഖര, പണ്ട് ഞാൻ നിനക്കൊരു വാണിംഗ് തന്നാ, എന്റെ നേരെ കോർക്കരുതെന്ന് ഓർമ്മയുണ്ടോ? അയാളുടെ കുത്തിന് വിളിച്ച് ഡേവിസ് അലറി. വീട് ഡേവിച്ച, നീ ആ ഒപ്പിട്. അപ്പച്ചൻ പിന്നിൽപ്പുണ്ട്. ഇച്ചായൻ എന്നെ നോക്കി രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. എന്റെ കഴുത്തിൽ മാല ചാർത്തുമ്പോൾ ഇച്ചായന്റെ സ്വരം കാതിൽ വീണു. പേടിച്ചു പോയോ? ഞാൻ വന്നില്ലേ? കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവൾ നവ്യ ഡേവിസ് ജോൺ, എന്റെ ഭാര്യ. ഇനി ഇവളുടെ നിഴൽ വെട്ടത്തെങ്ങാനും നിന്നെ കണ്ടാ. ഡേവിച്ചൻ ശേഖരന്റെ നേരെ വിരൽ ചൂണ്ടികൾ എന്നെ ചേർത്ത് പിടിച്ചു. മെഴുകുതിരിയും കൊന്തയും കയ്യിൽ തന്ന് അമ്മച്ചി വീട്ടിലേക്ക് പിടിച്ചു കയറ്റി. തിരുരൂപത്തിന് മുമ്പിൽ വെച്ച് ഡേവിസൻ എന്റെ കഴുത്തിൽ മിന്നുകെട്ടി. ഇനി കരയണ്ട, എല്ലാം ശരിയായില്ലേ? അമ്മച്ചി ആശ്വസിപ്പിച്ചു. രാത്രി പാലും തന്ന അമ്മച്ചി മുറിയിലേക്ക് പറഞ്ഞിടുമ്പോൾ ഒരു പേടിയും വിറയിലും എന്നെ വന്ന് മൂടി. ബാൽക്കണിയിൽ പള്ളിയിലേക്ക് നോക്കി ഡേവിസൻ നിൽപ്പുണ്ട്. നവ്യ, തന്റെ അവസ്ഥ അപ്പച്ചനും അമ്മച്ചും പറഞ്ഞാൽ അറിഞ്ഞ് സഹായിക്കണം, രക്ഷിക്കണം, അത്രേ തോന്നിയുള്ളൂ. ശേഖർ, അവനെനിക്കറിയാം, ഒരിക്കലൊരു ബിസിനസ്സിലൊന്ന് പെശക്കിയതാണ്. എന്നെ ഒന്ന് നോക്കി. ഇവിടെ താൻ സുരക്ഷിതയായിരിക്കും, വേറെ നിലയിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഡേവിസൺ പറഞ്ഞു നിർത്തി. ഇച്ചായൻ അങ്ങനെ വിളിക്കാമോ? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വിളിക്കും. ഈ താലി ഒരു ബാധ്യതയായിട്ട് കാണേണ്ട. ഇതിൻ്റെ ഒരു അവകാശം പറഞ്ഞ് ഞാനും വരില്ല. ഓർമ്മിച്ച നാളെ തൊട്ട് വേദനകളും സങ്കടങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സ്നേഹം നടിച്ച് കൂടുന്നവർക്ക് പണത്തിനാണ് കണ്ടെന്ന് മനസ്സിലാക്കാൻ വൈകി. ജീവൻ കയ്യിൽ പിടിച്ച് ഓടാൻ തുടങ്ങിയിട്ട് നാൾ കുറേയായി. എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. എന്നും മനസ്സമാധാനത്തോടെ ഉറങ്ങണം, അത്രയേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവില്ല. അത്രയും പറഞ്ഞ് തിരിച്ചു നടന്നു. പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. സ്കൂളിലെ ജോലിയും വൈകുന്നേരങ്ങളിൽ അപ്പച്ചനോടൊപ്പം കൃഷിയിൽ സഹായിച്ചു. അമ്മച്ചിയോടൊപ്പം പുതിയ റെസിപ്പികൾ പരീക്ഷിച്ചു, ചെടികൾ നട്ടും. അങ്ങനെ ഇച്ചായൻ ചിലപ്പോഴൊക്കെ എന്നെ നോക്കി ചിരിക്കും, ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിക്കും. അതും മതിയായിരുന്നു എനിക്ക്. താലി കിട്ടിയ ആളല്ലേ, സ്നേഹിച്ചു പോയി, പ്രണയിച്ചു പോയി, നിശബ്ദമായി. അപ്പച്ചന്റെ അമ്മച്ചിയുടെ യുവാവാർഷികത്തിന് അന്ന് അവർക്ക് ഡ്രസ്സ് വാങ്ങി കൂട്ടത്തിൽ എനിക്കുണ്ടായിരുന്ന ഒരു കവർ. ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. ഞാനത് നെഞ്ചോട് ചേർത്ത് കരഞ്ഞു. ആദ്യ സമ്മാനം. അടുത്ത ദിവസം രാവിലെ സ്കൂളിലേക്ക് അത് ഉടുത്തുകൊണ്ടിറങ്ങി എന്നെ കണ്ട് ഇച്ചായൻ്റെ മുഖം വിടരുന്നു. എന്നെ കണ്ണിമിക്കാതെ നോക്കുന്ന ഞാൻ കണ്ടു. സന്തോഷം കൊണ്ട് ഞാൻ മറന്നുപോയി. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ ബുള്ളറ്റ് കൊണ്ടുവന്ന് നിർത്തിയിട്ട്, വാ, ഞാൻ അങ്ങോട്ടാ, സ്കൂളിന് മുമ്പ് ഇറക്കാം. ഒരു ചിരിയോടെ പറയുന്ന ഇച്ചായനെ ഞാൻ നിറകണ്ണുകളോടെ നോക്കി. ഇച്ചായൻ്റെ പിന്നിരുന്നൊരു യാത്ര. മനസ്സ് നിറഞ്ഞു. വൈകുന്നേരം എന്നെ കാത്ത് സ്കൂളിന്റെ ഗേറ്റിൽ നിന്ന് അച്ചായനെ കണ്ട് ഞാൻ അമ്പരന്നു. കുറച്ച് പണിയുണ്ടായിരുന്നു, നിന്നെ കൂട്ടിയിട്ട് പോകാന്ന് കരുതി. മഴ വരുന്ന പോലെയുണ്ട്, നീ ലേറ്റായാലോ? വീടെത്തും മുമ്പേ മഴ പെയ്തു. ആ മഴയിൽ നനഞ്ഞ് ഞാൻ ഇച്ചായനോട് ചേർന്നിരുന്നു. അപ്പച്ചനോട് ചേർന്ന് കപ്പ പറിക്കുകയായിരുന്നു. മഴ പെയ്ത് തറയിൽ ചവിട്ടിന്നപ്പോൾ ബാലൻസ് കിട്ടിയില്ല, തെന്നിപ്പോയി. നിനക്ക് അറിയാവുന്ന പണിക്ക് പോയ പോരെ? മടങ്ങിയ കാലം അപ്പച്ചൻ കുഴമ്പേച്ച് വലിച്ചിടുമ്പോൾ വേദന സഹിക്കാൻ പറ്റാതെ ഉറക്കെ കരഞ്ഞു. എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ദേഷ്യപ്പിടിക്കുകയാണ് ഇച്ചായൻ. സാറില്ല, നാളത്തേക്ക് ശരിയാവും. അവൻ ഇച്ചിരി ഇളകി തുടങ്ങിയെന്നാ തോന്നുന്നു. തെരേസ കൊച്ചിനോട് ഇങ്ങനെയായിരുന്നു എന്ന് അമ്മച്ചി പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. നാളെ ഒരു കല്യാണമുണ്ട്, നീ വാ എന്ന് പറഞ്ഞ് കല്യാണത്തിന് കൂടെ കൊണ്ടുപോയി. കല്യാണ വീട്ടിൽ വെച്ച് എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും പരിചയപ്പെടുത്തുമ്പോഴും എൻ്റെ വിരലിൽ വിരൽ കോർത്ത് പിടിച്ചപ്പോഴും ഞാൻ ഇച്ചായനോട് ചേർന്ന് നിന്നു. ഉച്ചകഴിഞ്ഞ് റൂം ക്ലീൻ ചെയ്യുകയായിരുന്നു. മേശമേൽ നിന്ന് ബുക്സ് അടുക്കി വെക്കുന്നുണ്ടെങ്കിൽ തെരേസയുടെ ഫ്രെയിം ചെയ്ത ഫോട്ടോ താഴെ വീണ് ഉടഞ്ഞു വരച്ചുപോയി. വെപ്രാളത്തോടെ വാരിയെടുക്കുമ്പോൾ ചില്ല് തറച്ച് വലത് കൈയിൽ ആഴത്തിലൊരു മുറിവുണ്ടായി. പെട്ടെന്ന് കയറി വന്ന ഇച്ചായനെ കണ്ട് ഞാനൊന്ന് പകച്ചു. ഫോട്ടോ മൊത്തം ചോര പടർന്നിരുന്നു. എടീ എന്നൊരലർച്ചയായിരുന്നു. ഞാൻ അറിയാതെ. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഭയത്തോടെ പിന്നിലേക്ക് ചൂടുവെച്ചു. താഴെ വീണ്ടും അലറി. പേടിയോടെ നിന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് വെള്ളമൊഴിച്ച് കഴുകി മരുന്ന് വെച്ച് തന്നു. ചില്ലെല്ലാം വാരിക്കളഞ്ഞ് റൂം വൃത്തിയാക്കിയത് ഇച്ചായനാണ്. സോറി, അറിയാതെ കൈ തട്ടി. ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചു. ഒന്നുമിടാതെ ഇച്ചായൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇച്ചായൻ്റെ ഹൃദയമാണവൾ. ഓർക്കുന്തോറും സങ്കടം കൂടി. അന്ന് രാത്രി അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ ഇളയമകൾ ജെസ്സിയാൻ്റെയും മക്കൾ ചെറിയച്ഛനും ഭാര്യയും കുട്ടികളും ജനിയും വന്നു.
ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ സുന്ദരിയാണല്ലോ. ജെനി മാറ്റി കവളിൽ തലോടി എല്ലാവരുമായിട്ട് പെട്ടെന്ന് കൂട്ടായി. വയ്യാത്ത കൈവച്ച് അവിടെ ഞാൻ ഇരുന്നാ പോരെ. ഈ ചായൻ ദേഷ്യപ്പെട്ടു. നീ ഇങ്ങനെ ആ കൊച്ചിനോട് ദേഷ്യപ്പെടാതെ ഡേവിസ്, ആന്റി പറഞ്ഞു. എങ്ങനെ സഹിക്കുന്നു ചേച്ചി? ജെനി എന്നെ നോക്കി ചോദിച്ചു. ഞാൻ മറുപടിയായി പുഞ്ചിരിച്ചു. രാത്രി പിള്ളേർ സെറ്റുകാർ ഒരുമിച്ച് കിടക്കാൻ ഹാളിൽ പായ വിരിച്ചു. ജെറിച്ചായൻ, ചേച്ചി, പിള്ളേര്, ജെനി, ഞാൻ നിരന്ന് കിടന്നു. നീയും വാ ഡേവിസ്, ജെറിച്ചായൻ വിളിച്ചു. ഈ ചായന്റെ നോട്ടം എന്റെ നേരെ വരുന്ന ഞാൻ കണ്ടു. ഒരു പേടിയും വെപ്രാളവും നെഞ്ചിൽ കൂടി. ഈ ചായൻ പതിവന്ന് എൻ്റെ അടുത്ത് കിടന്നു. ഒരു വിറയിൽ എൻ്റെ നെഞ്ചിലൂടെ പാഞ്ഞുപോയി. തൊട്ടടുത്ത് ഒരു നിശ്വാസത്തിനപ്പുറം തൻ്റെ ഇച്ചായൻ. പതിയെ എല്ലാവരും ഉറക്കമായി. കൊച്ചേ, കാതിൽ ഇച്ചായന്റെ നിശ്വാസം പതിഞ്ഞു. സോറി, ദേഷ്യപ്പെട്ടതിന്. എന്റെ വയറിൽ വെച്ചിരുന്ന വലതുകൈ ഇച്ചായന്റെ വിരലുകൾ പൊതിഞ്ഞു. നിന്റെ കണ്ണ് നിറഞ്ഞ പടയുന്ന എന്റെ ചെങ്കാണടി, സ്നേഹിച്ചു പോയി ഞാൻ. എന്റെ കവിളോരം ഇച്ചായൻ മുഖം ചേർത്ത് വെച്ചു. ഇച്ചായ, ഞാൻ തേങ്ങിപ്പോയി. ഹാളിൽ പാറി വീഴുന്ന നിലാവിളിച്ചതിൽ ഇച്ചായന്റെ മുഖം ഞാൻ കണ്ടു. എന്റെ വലത് കൈ പിടിച്ച് മുറിയുമേൽ ചുണ്ടമർത്തി എന്നെ ഇച്ചായൻ നെഞ്ചോട് ചേർത്ത് കിടത്തി. ഇടം കയ്യിൽ എന്റെ തലയെടുത്ത് വെച്ച് വലത് കൈ കൊണ്ട് എന്നെ പൊതിഞ്ഞ് പിടിച്ചു. എന്റെ കണ്ണീരൊഴുകി ഇച്ചായന്റെ നെഞ്ചിൽ വീണു. നെറുകയിൽ ഇച്ചായൻ മൃദുവായി ചുംബിച്ചു. ആദ്യ ചുംബനം. പുതപ്പ് ഞങ്ങളുടെ മേലേക്ക് വലിച്ചിട്ട് ഇച്ചായൻ എന്നെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ആവേശത്തോടെ ഇച്ചായൻ എന്നെ വരിഞ്ഞു മുറുക്കി. എന്റെ അധരങ്ങൾ ഞൊടിയിട കൊണ്ട് ഇച്ചായൻ സ്വന്തമാക്കി. ഒരു ദീർഘ ചുംബനം. ആത്മാവിലേക്ക് അരിഞ്ഞു ചേർന്ന് ഹൃദയമിടിപ്പുകൾ ഒന്നായ നിശ്വാസങ്ങൾ വീട്ടുകലർന്ന് ചോരയുടെ രുചിയുള്ള പ്രണയ ചുംബനം. അവിടെ തുടങ്ങിയായിരുന്നു ഞങ്ങളുടെ പ്രണയം. വാക്കുകളിൽ, നോട്ടങ്ങളിൽ, ചുംബനങ്ങളിൽ ഒളിപ്പിച്ച പ്രണയം. ഈ ചായന്റെ പഴയ കളിയും ചിരിയും തിരിച്ചു വന്ന് പഴയ ആളായി മാറി. അപ്പച്ചനും അമ്മച്ചിക്കും വളരെ സന്തോഷമാണിപ്പോൾ. ഇന്ന് ഈ ചായന്റെ പിറന്നാൾ ആഘോഷമായിരുന്നു. കേക്ക് കട്ടിയുമ്പോൾ ഈ ചായന്റെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. രാത്രി ബാൽക്കണിയിൽ കാറ്റേറ്റ് നിൽക്കുമ്പോൾ ഈ ചായ പിന്നിൽ നിന്നും പുണർന്നു. കൊച്ചുവേ, ആദ്യമായി നീ വന്നെന്ന് എൻ്റെ നെഞ്ച് വേണ്ടപ്പെട്ട ഒരാളെ കാണും പോലെ തുടിക്കുകയായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ കയറി ചങ്കിലോട്ട് ചാടി കയറിയില്ലേ നീ. ഞാൻ ഇത്രയും നാൾ തേടി നടന്ന് നിന്നെ ആയിരുന്നു എന്നൊരു തോന്നൽ. എൻ്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. തെരേസ ഇഷ്ടമായിരുന്നു. എന്നെ മാറ്റിയെടുത്ത അവളാ. ഞങ്ങൾ പ്രണയത്തിലൊന്നല്ലായിരുന്നു. എല്ലാവരും അങ്ങനെ തെറ്റിദ്ധരിച്ചു. നല്ല സുഹൃത്തുക്കളായിരുന്നു. അവൾ പോയതോടെ വീണ്ടും ഒറ്റക്കായി. നെഞ്ചിലൊരു തണുപ്പ്. എത്രയെന്ന് പറഞ്ഞാലും ഭർത്താവിൻ്റെ ആദ്യ പ്രണയം ഭാര്യയ്ക്കൊരു വേദനയാണ്. നീ വന്നതിന് ശേഷമാണ് വീടുണർന്ന്. അവൾ പോലും ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല. അപ്പച്ചനെയും അമ്മച്ചിയെയും പിന്നെ എന്നെയും. കഴുത്തിൽ ഇച്ചാൻ ചുണ്ടിയെടുത്ത് അമർത്തി ചുംബിച്ചു. എവിടെ എനിക്കുള്ള ഗിഫ്റ്റ് എവിടെ? എന്നെ നെഞ്ചോട് ചേർത്ത് അമർത്തി ചോദിച്ചു. ഞാൻ ഇച്ചായനോട് ചേർന്ന് നിന്ന് കവിളിൽ അമർത്തി ചുംബിച്ചു. ഇതാണ് ഗിഫ്റ്റ്. അയ്യടാ, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. എനിക്ക് വേണ്ട ഗിഫ്റ്റ് ഞാൻ പറയും. റൂമിൽ ഡയറിയിലൊരു സാധനമുണ്ട്, പോയി നോക്ക്. ഞാൻ ചെന്ന് ഡയറി തുറന്നു. ഒരു ചെറിയ പേപ്പറിങ്ങനെ എഴുതിയിരുന്നു. കൊച്ചുവേ, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് വേണമല്ലോ. ഒരു കൊച്ചു നവ്യ തന്നാൽ മതി. നാണം വന്ന് മെല്ലെ പൊതിഞ്ഞു. ഓക്കെ ആണോ? വാതിലടച്ചുകൊണ്ട് ഇച്ചായൻ ചോദിച്ചു. അല്ല, ഞാൻ മുഖം വെട്ടിച്ചു. അതെന്നാ, എന്നെ ഇഷ്ടമല്ലേ? ഇച്ചായൻ പരവേശപ്പെട്ടു. കൊച്ചു നവ്യ പറ്റില്ല, വേണമെങ്കിൽ കൊച്ചു ഡേവിസിനെ തരാം. ഞാൻ ചിരിച്ചു. ഇച്ചായൻ ഓടി വന്ന് എന്നെ ചേർത്തണച്ച് ഉമ്മകൾ കൊണ്ട് മൂടി. എനിക്ക് സമ്മതം. പിന്നെ നമുക്കൊരു കൊച്ചു നവ്യ വരുന്ന ട്രൈ ചെയ്യാടി. നരുത്ത ചുംബനങ്ങളാൽ ഇച്ചായൻ എന്നെ പ്രണയിക്കുമ്പോൾ വീശിയ കാറ്റിൽ കാപ്പി പൂമണം നിറഞ്ഞു നിന്നിരുന്നു. Dum da da dum da da just na dar.